ഹായ് ഡിയേഴ്സ്, ഇന്ന് നമുക്ക് 1 കിലോഗ്രാം റെഡ് വെൽവെറ്റ് കേക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതുപോലെ തന്നെ റെഡ് വെൽവെറ്റ് കേക്ക് ഉണ്ടാക്കുമ്പോൾ ഈ ഒരു കറക്റ്റ് റെഡ് കളർ കിട്ടുന്നില്ല എന്ന് എന്നോട് കുറേ പേര് പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ അതിൻ്റെയൊക്കെ സീക്രട്ട് ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് പോവാം. ഇതിനു വേണ്ടി ഞാനിപ്പോൾ 1 കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. 250 ml കപ്പാണ്. 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ചേർക്കുക. അതുപോലെ തന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ ലൈറ്റ് കൊക്കോ പൗഡറാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഡാർക്ക് കൊക്കോ പൗഡർ എടുക്കരുത് കേട്ടോ, ലൈറ്റ് തന്നെ എടുക്കുക. അപ്പോഴാണ് നമുക്ക് ആ ഒരു നല്ല കറക്റ്റ് റെഡ് കളർ കിട്ടുക. ഒരുപാട് കൊക്കോ പൗഡർ ചേർക്കുകയും വേണ്ട. അപ്പോൾ ഇതൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി 1/2 കപ്പ് ലൈറ്റ് ചൂടുള്ള പാലിലേക്ക് 1 ടീസ്പൂൺ വിനീഗർ ഒഴിച്ചിട്ട് മിക്സ് ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ 3 മുട്ടയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നല്ല ക്ലീൻ ആയിട്ടുള്ള ബൗളിലേക്ക് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുക. അതിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ആദ്യം സ്ലോ ബീറ്റ് ചെയ്യുക, പിന്നെ നല്ല ഫുൾ സ്പീഡിലിട്ടിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ മുട്ട നല്ലപോലെ ഇതുപോലെ ഒന്ന് പതഞ്ഞ് വരുമ്പോൾ നമുക്കിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 1 കപ്പ് പൊടിച്ച പഞ്ചസാരയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. എന്നിട്ട് അത് കുറേശ്ശെ ആയിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് പഞ്ചസാര പൊടിച്ചതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്നുകൂടി നല്ല പോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. മുട്ട നല്ല പോലെ ഒന്ന് ഫ്ലഫി ആവുന്നത് വരെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോഴേ നമ്മുടെ കേക്ക് നല്ലൊരു നല്ല സ്പോഞ്ച് പോലെ ആവും, നല്ല പോലെ പൊങ്ങി വരികയൊക്കെ ചെയ്യുള്ളൂ. അതൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ ഇത് ബീറ്റ് ചെയ്യുന്ന പാത്രത്തിൽ ഒട്ടും വെള്ളത്തിൻ്റെ അംശം ഒന്നും ഉണ്ടാവാൻ പാടില്ല കേട്ടോ. ഇപ്പോൾ നമ്മുടെ മുട്ട നല്ലപോലെ പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ച് കൊടുക്കുക. ഓയിൽ ഒഴിച്ചതിന് ശേഷം 1 മിനിറ്റ് ഫുൾ സ്പീഡിലൊന്ന് ബീറ്റ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഈ റെഡ് വെൽവെറ്റ് കേക്കിൻ്റെ കറക്റ്റ് റെഡ് കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഉപയോഗിക്കുന്നത് ഷെഫ് മാസ്റ്ററിൻ്റെ സൂപ്പർ റെഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു കളറാണ് കേട്ടോ. അപ്പോൾ അത് തന്നെ നോക്കിയിട്ട് വാങ്ങിക്കാൻ ശ്രദ്ധിക്കുക. 150 രൂപ 200 രൂപ അങ്ങനെയാണ് ഇതിൻ്റെ വില. അപ്പോൾ നമ്മൾ നേരത്തെ റെഡിയാക്കിയിട്ടുള്ള ബട്ടർ മിൽക്കിലേക്ക് 5-6 ഡ്രോപ്സ് കളർ ഞാൻ ഉറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇത് ഒന്ന് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കാം. പകുതി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, നേരത്തെ മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇതിലേക്ക് കുറേശ്ശെ ആയിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുക. അപ്പോൾ എന്നിട്ട് കളർ കുറച്ച് പോരാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി കളറ് അതിലേക്ക് ഉറ്റിച്ചു കൊടുക്കുക കേട്ടോ. ഇപ്പം നമ്മളുടെ ഈ ഒരു ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിതൊരു 8 ഇഞ്ചിൻ്റെ പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ബട്ടർ പേപ്പർ വിരിച്ചു കൊടുത്തിട്ടുള്ള പാനിലേക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പം ഞാനിത് ഓവനിലാണ് റെഡിയാക്കി എടുക്കുന്നത്. ഓവനിലല്ലാതെയും നിങ്ങൾക്ക് ചെയ്യാം. 150 ഡിഗ്രിയിൽ ഒരു 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത ഓവനിലേക്ക് വെച്ച് കൊടുക്കുക. ഇപ്പം ഞാനിത് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. അതിൻ്റെ എയർ ബബിൾസൊക്കെ ഒന്ന് പോവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ പാനിലാണ് ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഇതിന് മുമ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ ബിരിയാണി പോട്ടിൽ ഒരു റിങ് ഇറക്കി വെച്ചിട്ട് അതിൽ വെച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പം എൻ്റെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു 35 മിനിറ്റ് ഞാൻ ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ കേക്ക് ഞാനൊരു വേറലാക്കിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബട്ടർ പേപ്പറൊക്കെ അങ്ങ് റിമൂവ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ലൊരു റെഡ് വെൽവെറ്റ് കേക്ക് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് 3 ലെയറായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊക്കെ ഞാൻ ഇതിന് മുമ്പേ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് കാണിക്കാതിരുന്നത്. ഇനി ഒരു കേക്ക് ബോർഡിലേക്ക് കുറച്ച് ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മുടെ ഒരു ലെയർ വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് കുറച്ച് ഷുഗർ സിറപ്പ് ആക്കി കൊടുക്കാം. അപ്പോൾ 1/2 കപ്പ് പഞ്ചസാരയിലേക്ക് 1 കപ്പ് വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് ഓഫ് ചെയ്തതിന് ശേഷം അതിലേക്ക് കുറച്ച് ചെറുനാരങ്ങ നീരും കൂടി ഇട്ടിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇതിലേക്ക് കുറച്ച് ക്രീം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുക കേട്ടോ. ഇതിലേക്ക് ഞാൻ കുറച്ച് വൈറ്റ് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും ഓപ്ഷനിലാണ്, നിർബന്ധമില്ല. പക്ഷെ ചേർത്താലാണ് ഒന്നുകൂടി ടേസ്റ്റ് ആവുന്നത്. ഇനി നമുക്ക് ഇതുപോലെ തന്നെ സെക്കൻഡ് ലെയറും കൂടി വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ഷുഗർ സിറപ്പ് ആക്കി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മേലെ ക്രീം ഇട്ട് കൊടുക്കുക. ഇപ്പം ഞാൻ 3 ലെയറും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സൈഡിലുള്ള ക്രംസൊക്കെ ഒന്ന് തുടച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് ക്രം കോട്ട് ചെയ്തെടുക്കണം. കുറച്ച് ക്രീം മുകളിലും സൈഡിലും ഒക്കെ ആയിട്ട് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. ഇനി ഇതൊരു 20 മിനിറ്റ് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കാം. ഇപ്പം ഞാനിതിങ്ങ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ക്രീം ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലൊരു പൈപ്പിംഗ് ബാഗിലാക്കിയിട്ടാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്തെടുക്കുക കേട്ടോ. ഈ ഒരു രീതിയും കൂടി കാണിക്കാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഇതുപോലെ ഇതിൻ്റെ മുകളിലായിട്ട് നല്ലപോലെ ഒന്ന് ക്രീം ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ നൈഫ് ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക.
ഇപ്പോൾ എല്ലാ ഭാഗത്തും നല്ലപോലെ ക്രീം ആയതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഒരു സ്ക്രാപ്പർ ഉപയോഗിച്ചിട്ട് ഇതിനെ ഒന്ന് ലെവലാക്കി എടുക്കണം. ഞാൻ ഇതുപോലൊരു സ്ക്രാപ്പർ ഉപയോഗിച്ചിട്ട് നല്ലപോലെ ഒന്ന് ഫിനിഷാക്കി എടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലുള്ള എഡ്ജൊക്കെ ഒന്ന് കറക്റ്റ് ലെവൽ ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മളുടെ ഈ ഒരു കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു 10 മിനിറ്റ് ഫ്രിഡ്ജിലേക്ക് മാറ്റി കൊടുക്കുക. ശേഷം നമുക്ക് ഇതിലേക്ക് കേക്ക് കൊണ്ട് തന്നെ ഇതിനെ ഗാർണിഷിങ് ചെയ്തെടുക്കാം. അപ്പോൾ റെഡ് വെൽവെറ്റ് കേക്കിൻ്റെ ഒരു പീസ് എടുത്തിട്ട് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. എന്നിട്ട് അതിൻ്റെ പൊടിയാണ് ഞാൻ ഇതിന് മുകളിലായിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് ക്രീമിൽ റെഡ് കളർ ചേർത്തിട്ട് ഡിസൈൻ ചെയ്യുകയാണെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കുക കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്തെടുക്കുക. ഇപ്പം നമ്മളുടെ ഈ ഒരു കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഒരു 5-6 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചിട്ട് കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കേക്കാണ്. പിന്നെ അതുപോലെ തന്നെ ചീസ് ക്രീം വേണ്ടാത്തത് കൊണ്ട് ഞാനിപ്പോൾ നോർമൽ ക്രീമിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ചീസ് ക്രീമിലാണ് വേണമെന്ന് നിങ്ങളോട് കസ്റ്റമർ ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു രീതിയിൽ ചെയ്തെടുക്കാം കേട്ടോ, ക്രീം ചീസ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ അത് വേണമെങ്കിൽ ഇതിന് ശേഷം അപ്ലോഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. വീണ്ടും നല്ല നല്ല വെറൈറ്റി റെസിപ്പി വീഡിയോ ആയിട്ട് നമുക്ക് കാണാം ഇൻഷാ അല്ലാഹ്.